സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലടക്കം വടക്കൻ ജില്ലകളിൽ 3 ഉരുൾപൊട്ടിയതായി സംശയം. വിവരങ്ങളെല്ലാം ഡീറ്റെയിൽ ആയി നോക്കാം. അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. സംസ്ഥാനത്തിനുള്ള മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം വരുത്തി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതേസമയം കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. മലയോര മേഖലയിൽ പലയിടത്തും മഴ കനക്കുന്നുണ്ട്. കിഴക്കൻ മേഖലയിൽ കാടിനകത്ത് ശക്തമായ മഴയും ഉരുൾപൊട്ടലും ഉണ്ടെന്നാണ് സൂചന. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലയായ വിലങ്ങാട്, പാനോം ഭാഗത്ത് വനമേഖലയിൽ ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. വിലങ്ങാട് പുഴയിൽ പൊടുന്നനെ ജലനിരപ്പ് ഉയർന്നതാണ് സംശയത്തിന് കാരണം. വിലങ്ങാട് ടൗണിൽ കടകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മലയോര മേഖലയിൽ ഇടവിട്ട് മഴ തുടരുകയാണ്. നേരത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്ന മേഖലയാണിത്. 2 ആഴ്ച മുമ്പും ഈ മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയിരുന്നു. വാണിമേൽ പുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കരുവാരുകുണ്ട് ഭാഗത്തും ശക്തമായ മഴയും മലവെള്ളപ്പാച്ചിലും അനുഭവപ്പെടുന്നു. കൽക്കുണ്ട്, കേരളംകുണ്ട് ഭാഗങ്ങളിലാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. ഓലിപ്പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. കണ്ണൂരിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. നെടുമ്പോയിൽ ചുരത്തിൽ മലവെള്ളപ്പാച്ചിലുണ്ടായത്. ഇവിടെ വനത്തിൽ ഉരുൾപൊട്ടിയതായി സൂചന. 3 ആഴ്ച മുമ്പും ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അതിനിടെ പാകിസ്ഥാനിൽ അതിതീവ്ര പ്രളയം തുടരുകയാണ്. 1000 കവിഞ്ഞ് മരണം പോയിരിക്കുന്നു. അവിടെ നിന്ന് കൂറ്റൻ കെട്ടിടം തകർന്നു വീഴുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.